ചേച്ചി വിശക്കുന്നു, എന്തേലും ഉണ്ടാക്കാമല്ലോ. ഗ്യാസ് ഇല്ല, ഇൻഡക്ഷൻ സ്റ്റവ് ഉണ്ടല്ലോ. പവർ ഇല്ല. എന്നാ നമുക്ക് എന്തേലും ഓർഡർ വെക്കാം. ബാങ്ക് ബാലൻസ് എത്രയുണ്ട്? ലാസ്റ്റ് ടൈം ട്രെക്കിങ്ങിന് പോയപ്പോ ഒരെണ്ണം യൂസ് ചെയ്തു. ആ, എന്തുവാ ഇത്? ഇതാണ് മിനി ഗ്യാസ് സ്റ്റവ്. ഈ അറ്റാച്ച്മെന്റിനെ ബ്യൂട്ടൈൻ ഗ്യാസ് ഫിക്സ് ചെയ്ത് ഈ സ്റ്റാൻഡ് ഓപ്പൺ ചെയ്താൽ സ്റ്റവ് റെഡി ആവും. ഇപ്പൊ ഈ നോബിനെ റൊട്ടേറ്റ് ചെയ്ത് ഈ ബട്ടൺ പ്രസ് ചെയ്താൽ ഫ്ലെയിം സ്റ്റാർട്ട് ആവും. ഇപ്പൊ മാഗി ഉണ്ടാക്കാം. ആൻഡ് മെയിൻലി ഇത് ട്രെക്കിംഗ് ചെയ്യുന്നവർക്ക് യൂസ് ആവും. ചേച്ചി ഇതിൽ ബിരിയാണി ഉണ്ടാക്കാം. ആ, ബിരിയാണി മാത്രം മതിയോ? സദ്യ ഒന്നും വേണ്ടേ? ഇതിന്റെ ലിങ്ക്സ് ബയോയിലുണ്ട്.